ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് സ്ക്രീൻ മീഡിയയിലേക്ക് സ്വാഗതം. വിക്രം മൂവിയുടെ ലേറ്റസ്റ്റ് കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. വിജയ് ചിത്രമായ ബീസ്റ്റിൻ്റെ ഫൈനൽ കളക്ഷനെ മറികടന്നിരിക്കുകയാണ് ഈ ഒരു ചിത്രം. ലോകേഷ് കനകരാജിൻ്റെ സംവിധാനത്തിൽ കമൽഹാസൻ നായകനായി എത്തിയ വിക്രം മൂവിയുടെ 6 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ സിനിമ ഓവർസീസിൽ നിന്നും $10 മില്യൺ ഇപ്പോൾ പിന്നിട്ട് കഴിഞ്ഞു. തമിഴ് ആക്ടേഴ്സിൽ ഓവർസീസിൽ $10 മില്യൺ പിന്നിടുന്ന 3rd താരമായിട്ട് മാറാനും കമൽഹാസന് ഈ ഒരു ചിത്രത്തിലൂടെ ഇപ്പോൾ സാധിച്ചിരിക്കുകയാണ്. നേരത്തെ രജനീകാന്തും വിജയുമായിരുന്നു ഓവർസീസിൽ $10 മില്യൺ ക്ലോസ് ചെയ്തിരുന്ന താരങ്ങൾ. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് മാത്രമായി 92 കോടി രൂപയും കേരളത്തിൽ നിന്ന് 22 കോടി രൂപയും ആന്ധ്രാപ്രദേശ്, തെലുങ്കാന എന്നിവിടങ്ങളിൽ നിന്നായി 19 കോടിയും കർണാടകത്തിൽ നിന്ന് 15 കോടിയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 4.5 കോടിയും ഓവർസീസിൽ നിന്നും 86 കോടി രൂപയും നേടിക്കൊണ്ട് 6 ദിവസങ്ങൾ കഴിയുമ്പോൾ വേൾഡ് വൈഡായിട്ട് 240 കോടിയോളം രൂപയാണ് വിക്രം മൂവി ഇപ്പോൾ കളക്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രം ഉടൻ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് മാത്രമായി 100 കോടി കളക്ട് ചെയ്യുമെന്ന് എന്തായാലും ഉറപ്പാണ്. അതുപോലെ തന്നെ 250 കോടി ക്ലബിലും ഈ ഒരു സിനിമ ഉടൻ തന്നെ ഇടം പിടിക്കും. ഇനി അടുത്ത അപ്ഡേറ്റ്, തലപതി 67 ധനുഷും ഉണ്ടാവും. ലോകേഷ് കനകരാജിന്റെ അടുത്ത ചിത്രം വിജയുമായിട്ടാണ് എന്ന് നമുക്കെല്ലാം അറിയാം. ആരാധകർ പ്രതീക്ഷിക്കുന്നത് ഈ ഒരു സിനിമയും ഒരു ലോകേഷ് യൂണിവേഴ്സ് ആയിരിക്കുമോ എന്നാണ്. അദ്ദേഹം പൂർണ്ണമായും തൻ്റെ സ്റ്റൈലിലുള്ള ഒരു സിനിമയായിരിക്കും എന്ന് പറഞ്ഞതോടുകൂടി അതിനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. വിക്രം മൂവി വലിയ വിജയം ആയതും ഈ ഒരു കൺസെപ്റ്റ് വിജയിച്ചതും അദ്ദേഹത്തിന് വലിയൊരു കോൺഫിഡൻസ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ അക്കാര്യം നമുക്ക് എന്തായാലും കാത്തിരുന്നു തന്നെ കാണാം. ഇതിനിടെ വിജയമായി ഒന്നിക്കുന്ന തലപതി 67 ധനുഷും ഒരു പ്രധാന കഥാപാത്രമായി എത്താൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട്സുകൾ പുറത്തു വരുന്നത്. അടുത്ത അപ്ഡേറ്റ് വംശിപ്പാടിപ്പിലിയുടെ സംവിധാനത്തിൽ വിജയനായകനായി എത്തുന്ന തലപതി 66 മൂവിയെ കുറിച്ചാണ്. ചിത്രത്തിന്റെ സെക്കൻഡ് ഷെഡ്യൂൾ ആരംഭിച്ചു എന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ചെന്നൈയിലാണ് ചിത്രത്തിന്റെ സെക്കൻഡ് ഷെഡ്യൂൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടെ വിജയുടെ കുറച്ച് ലേറ്റസ്റ്റ് സ്റ്റില്ലുകൾ ലീക്കായിട്ടുണ്ട്. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രമായി ഖുഷ്ബുവും എത്തുന്നുണ്ട് എന്ന് ഇപ്പോൾ ഒഫീഷ്യലായി കൺഫേം ആയി. അപ്പോൾ വിജയുടെ ഈയിടെ ഇറങ്ങിയ ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരു ഫാമിലി എമോഷണൽ എന്റർടൈനർ ആയിട്ടാണ് തലപതി 66 മൂവി ഒരുങ്ങുക. ഇനി അടുത്ത അപ്ഡേറ്റ് മണിരത്നത്തിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ബ്രഹ്മാണ്ഡ ചിത്രമായ പൊന്നിയൻ സെൽവൻ മൂവിയെ കുറിച്ചാണ്. കാർത്തി, ജയൻ രവി, വിക്രം, ഐശ്വര്യ റായ് തുടങ്ങി വമ്പൻ താരനിര തന്നെ ഒന്നിക്കുന്ന ഈ ഒരു ചിത്രത്തിന്റെ ടീസർ ജൂലൈ 1st തഞ്ചാവൂരിൽ വെച്ച് നടക്കും. സിനിമയിലെ മുഴുവൻ താരങ്ങളും ഈ ഒരു ടീസർ ലോഞ്ചിൽ പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ട്സുകൾ പുറത്തു വരുന്നത്. എന്തായാലും ആരാധകർ വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് ഈ ഒരു ബ്രഹ്മാണ്ഡ ചിത്രത്തെ കാത്തിരിക്കുന്നത്. ഇനി നമ്മൾ അവസാനമായി നോക്കാൻ പോകുന്നത് ജോക്കർ മൂവിക്ക് 2nd വരുന്നു. ജോക്കിൻ ഫിനിക്സ് നായകനായി എത്തി 2019 പുറത്തിറങ്ങിയ ചിത്രമാണ് ജോക്കർ. ഈ ഒരു സിനിമയിലെ അഭിനയത്തിന് ഓസ്കാർ പുരസ്കാരവും ജോക്കിനെ തേടി എത്തിയിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ സെക്കൻഡ് പാർട്ട് കൺഫേം ആയിരിക്കുകയാണ്. ജോക്കർ ഫോളിയ ഫ്യൂക്സ് എന്നാണ് സെക്കൻഡ് പേര് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള ഫ്രണ്ട്സ്, ഒരു വീഡിയോ ഇഷ്ടം എല്ലാവർക്കും ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അങ്ങനെ ചെയ്താലേ ഞങ്ങളുടെ വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് നേരത്തെ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലൊരു ഇൻട്രസ്റ്റിംഗ് ആയൊരു വീഡിയോവുമായി കാണാം ഫ്രണ്ട്സ്. ബൈ.